ഹായ് ഇറ്റ്സ് മീ പ്രിൻസ്. എല്ലാവർക്കും ബ്ലാക്ക് ടബിൾ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുക. എനിത്തിങ് ഹാപ്പൻ, ലൈവ് ഫസ്റ്റ് ഗോ ഓൺ, ഓൾവേസ് പോസിറ്റീവ് വൈബ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇത് എന്താ സംഭവം അല്ലേ? കാണിച്ചിരാം കേസ്. വേറൊന്നുമല്ല കേസ്, ചിലയാണ് കേസ്. എങ്ങനെയുണ്ട്? അടിപൊളി സംഭവമല്ലേ? നോക്ക് കേസ്, കല്ല് കണ്ടോ കേസ്? കണ്ട കല്ലാണ് കേസ്, പുറമെ പായലാണ്. അതാണ് ഇങ്ങനെ സൂം ചെയ്താത്തോട്ട് പോകുമ്പോൾ നല്ല രസമല്ലേ? ഇടയ്ക്കുണ്ടോ അപ്പൂപ്പന്താടി കിടക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് കേസ്? പൊളി സംഭവമല്ലേ അപ്പൂപ്പന്താടി? അപ്പൂപ്പന്താടി എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പത്തിലൊരു കൗതുകമായിരുന്നു. ഇതിനെ പുറകെയൊക്കെ ഓടിക്കണം. ഇത് പറന്ന് കിടക്കുമല്ലോ, ഇങ്ങനെ പറന്നു പോകും. അപ്പോൾ ഇതിൻ്റെ പുറകെയൊക്കെ ഓടിയിട്ടുണ്ട് ഇത് പിടിക്കാൻ വേണ്ടി. അതൊക്കെ ഒരു ചൈൽഡ്ഹുഡ്, ഒരു ഒന്നൊന്നര ചെറുപ്പം, ബാല്യകാലം. ആരും കൊതിക്കുന്ന ഒരു ബാല്യകാലം അല്ലേ? മറ്റേ സിനിമയെ പറയുന്ന പോലെ പകച്ചു പോയി എൻ്റെ ബാല്യം എന്ന് പറഞ്ഞു പോലിരിക്കും. നല്ലപോലെ ചീവിട് കരയുന്നുണ്ട്. ചീവിടിൻ്റെ ഡിസ്റ്റർബൻസ് കാണും. പ്രകൃതിയുടെ ഓരോ വികൃതികളല്ലേ ഗൈസ്? കണ്ടോ പൂപ്പന്താടി? കണ്ട വളരെ മനോഹരമല്ലേ ഗൈസ്? അത് നല്ല മനോഹരമായ ഇല, സസ്യങ്ങൾ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട നമ്മുടെ ഓരോരുത്തരും ചുമതലയാണ് ഗൈസ്. പ്രകൃതിയെ സംരക്ഷിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ഈ മാറ്റം വരുന്നതും പ്രകൃതി തിരിച്ചടിക്കാൻ തുടങ്ങുന്നതും പ്രളയങ്ങളും ചൂടും ഒക്കെ കൂടി വരുന്നതിന് കാരണം നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞൊരു 2-3 വർഷമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇങ്ങനെ അപ്പൂപ്പന്താടിയൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ.